എന്റെ ഇൻഫ്ലുവൻസ് ആൻഡ് ഗുഡ് വിൽ ചീപ്പല്ല. അതെല്ലാം നിങ്ങളുടെ സ്വന്തവും ഔദ്യോഗികവും ബിസിനസ് പരമായ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാൻ ഇഷ്ടപ്പെടുന്ന പെണ്ണ് ചീപ്പ്, അവളുമായിട്ടുള്ള എന്റെ ബന്ധം ചീപ്പ് അല്ലേ? ഹായ് ബ്രോ. ഡാ ബെന്നി, നീ എവിടെയാ? ഡാ വന്നോണ്ടിരിക്കാ. ബോസായിട്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഇപ്പൊ ഫിനിഷ് ആയുള്ളൂ മോനെ. ഇല്ലടാ, ഞാൻ 5 മിനിറ്റ് കൊണ്ട് എത്തിയിരിക്കും. ഓപ്പ്, ഈ 5 മിനിറ്റ് പറയാൻ തുടങ്ങിയിട്ട് നീ 1.5 മണിക്കൂറായി. നിനക്ക് വരാൻ പറ്റില്ലെങ്കിൽ അത് പറ. ചൂടാവല്ലേ ബ്രോ. മനുഷ്യനൊരു മാതിരി പ്രാന്തി പിടിപ്പിക്കാൻ. ഓ, കള്ളു കുടിക്കാൻ ചെക്കന്റെ വെപ്രാളം കണ്ടില്ലേ? അതുകൊണ്ടല്ലടാ. ഒന്ന് ക്ഷമിക്കടാ, ഞാൻ പറഞ്ഞില്ല 5 മിനിറ്റ്? 5 മിനിറ്റോട് ഒന്നും സംഭവിക്കാനൊന്നും പോണില്ല. എത്തുമെങ്കിൽ മാത്രം നീ പറഞ്ഞാ മതി. എത്തുവന്റെ ബ്രോ, ഒടുക്കിട്ട് ട്രാഫിക്കടാ. പിന്നെ 5 മിനിറ്റ് കൊണ്ട് ലോകം അടിമറിയാൻ പോലെ. ദാ ഞാൻ എത്തിടാ. ദേ വണ്ടി പാർക്ക് ചെയ്യണു, ലിഫ്റ്റ് കയറുന്നു, ഫോൺ വയ്ക്കുമ്പോഴേക്ക് എത്തിയിരിക്കും. വെയിറ്റ് ചെയ്യടാ. ഒന്ന് വേഗം വാടാ കോപ്പെ. മറ്റു മാർഗങ്ങളൊന്നും ഇല്ലാത്തോണ്ടാ മത്തായിച്ച നിങ്ങൾ വിളിച്ചു വിളിക്കുക. ഇപ്പൊ ഞാൻ സഹായിക്കാം. ഞാൻ പറഞ്ഞല്ലോ മത്തായിച്ച. വേറെ വഴിയില്ല, സഹായിക്കണം. സഹായിക്കാം, സഹായിക്കാൻ തന്നെയാണ് ഞാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഒരു മോഹം, അതിന് നിങ്ങൾ സമ്മതിക്കണം. സമയമുണ്ട്, ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി. ഞാനൊന്ന് വലിച്ചിട്ട് വരാം. ആ തീരുമാനം എടുക്കുമ്പോൾ ഒരു കാര്യം മറക്കണ്ട, ഞാൻ കൊണ്ടുവന്ന ഈ കാശ് അത് നിങ്ങൾക്ക് എത്രമാത്രം അത്യാവശ്യമാണെന്ന്. എനിക്ക് സമ്മതമാണ് കേട്ടോ. പാർവതി, പാർവതി എന്താ നീ പറഞ്ഞത്? നമുക്ക് ചെക്ക് കേസ് തീർക്കണ്ടേ? ബാങ്ക് ലോൺ അടയ്ക്കണ്ടേ? കൊടുക്കാനുള്ള ഒരു കടം തീർക്കണ്ടേ? എല്ലാ ബാധ്യതകളും കൂടി വേണം. അതിനൊരു പലിശക്കാരന്റെ മുമ്പിൽ നമ്മുടെ ഈ ജീവിതം. വേറെ മാർഗമില്ല ട്ടാ നമുക്ക്. പാർവതി, വേറൊരു മാർഗമില്ലെങ്കിലും ഈ വഴി നമുക്ക് വേണ്ട. ഒടുക്കത്തെ ട്രാഫിക്ക്! എന്നാലും ഞാൻ 5 മിനിറ്റ് കൊണ്ട് എത്തി. സാം, സാം, ഡാ സാം, നിനക്ക് എന്താ പറ്റിയേ? 5 മിനിറ്റ് കൊണ്ട് ലോകം അടിമറിഞ്ഞ അടിമറിഞ്ഞു